ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ പഴയ സുഹൃത്തുക്കളുടെ കട വെഞ്ചരിക്കാനായി നേരിട്ടെത്തിയത് റോമിലെ നഗരവാസികൾക്ക് പുതുമയുള്ള ഒരു കാഴ്ചയായി. മ്യൂസിക് റെക്കോർഡുകൾ വിൽക്കുന്ന സ്റ്റീരിയോ സൗണ്ട് എന്ന കടയാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പ സന്ദർശിച്ചത്. റോമിലെ പാന്തയോണിന് സമീപമാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥയായ ലത്തീഷ്യയും അവരുടെ മകളും മരുമകനും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പഴയ സുഹൃത്തുക്കളാണ്. മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് ആർച്ച് ബിഷപ്പായിരുന്ന കാലത്ത് റോമിലെത്തുമ്പോൾ ഈ കടയുടെ സമീപത്താണ് പരിശുദ്ധ പിതാവ് താമസിച്ചിരുന്നത്. അന്ന് അദ്ദേഹം ഇടയ്ക്കിടെ ഈ കട സന്ദർശിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കട പുതുക്കി പണിത ശേഷം വെഞ്ചരിപ്പിനായാണ് മാർപ്പാപ്പ എത്തിയത്. 10 മിനിറ്റ് സമയത്തോളം പിതാവ് ഈ കട ചുറ്റി നടന്ന് കാണുകയും ചെയ്തു. He didn't come to buy any records. He just came to bless the store. He's been a customer of ours for a long time, and he came to see us. കടയുടമസ്ഥർ സമ്മാനിച്ച ക്ലാസിക്കൽ മ്യൂസിക് റെക്കോർഡുമായാണ് മാർപ്പാപ്പ മടങ്ങിയത്. അപ്രതീക്ഷിതമായി പരിശുദ്ധ പിതാവിനെ കണ്ട നിരവധി പേർ ഓടിയെത്തുകയും ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. ഈ ചിത്രങ്ങളാണ് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വൈറലായത്.